ഹലോ, വെൽക്കം മൈ ചാനൽ. ഇന്ന് നമുക്ക് ഒരു ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി ആകാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള എന്തോരം റൈസാണ് എടുക്കുന്നത്. 2 ഗ്ലാസ് റൈസ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് അരമണിക്കൂർ അല്ലെങ്കിൽ 20 മിനിറ്റ് നമുക്ക് സോക്ക് ചെയ്യാനായിട്ട് ഇടാം. ഇപ്പം തന്നെ നമുക്ക് വെള്ളം വെച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് അതിനകത്തേക്ക് കുറച്ച് ഉപ്പും കുറച്ച് ഓയിലും ലെമണും കൂടി പിഴിഞ്ഞൊഴിച്ചെടുത്തിട്ടുണ്ട്. എഗ്ഗിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് കുരുമുളക് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്ത് നമുക്ക് നന്നായിട്ട് അത് കൊത്തിപ്പൊരിച്ചെടുക്കാം. അതിനായിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് എഗ്ഗ് കൊത്തിപ്പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പം അതിനകത്തേക്ക് കുറച്ച് കുരുമുളക് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എഗ്ഗ് നമുക്ക് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു പാൻ വെച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത് എഗ്ഗ് എടുത്ത് കുത്തിപ്പൊരിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് വെള്ളമെല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ട് നമുക്ക് റൈസ് ആഡ് ചെയ്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. നാരങ്ങ നീരും ഒക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്ത് കറക്റ്റായിട്ട് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കോളിഫ്ലവർ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം നമുക്കത് ചില്ലി ഗോബി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. സൈഡ് ഡിഷായിട്ട് ചില്ലി ഗോബി ഉണ്ടാക്കുന്നുണ്ട്. ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒപ്പം ഒരു സവാള എടുത്തിട്ടുണ്ട്, 2 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ക്യാബേജ് ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് ഒരു കുഞ്ഞു കഷ്ണം എടുത്തിട്ടുണ്ട്, കോൺ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തുനിന്ന് ഒരു 5-6 കോളിഫ്ലവറും കൂടി അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ റൈസ് എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇതിനാവശ്യമായത് പിന്നെ സോയാ സോസ് വേണം, ചില്ലി സോസ് വേണം, വിനീഗർ വേണം, ടൊമാറ്റോ കെച്ചപ്പ് വേണം. ഇതെല്ലാം നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ നേരത്ത് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇപ്പം നമുക്കിതാ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഓയിൽ ആഡ് ചെയ്ത് കൊടുത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വെളുത്തുള്ളി 2 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് ആഡ് ചെയ്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്ത് കൊടുക്കാം. വെജിറ്റബിൾ ആഡ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് കടിക്കാൻ പാകത്തിന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കരുതല്ലോ. ജസ്റ്റ് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് ആയാൽ മതി. ജസ്റ്റ് ഫ്രൈഡ് റൈസൊക്കെ നമുക്ക് കഴിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് കടിക്കാൻ കിട്ടണമല്ലോ വെജിറ്റബിൾ. അതിനായിട്ട് അടുത്തത് നമ്മുടെ ക്യാബേജ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ക്യാബേജ് ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതിനാവശ്യമായ ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതുകൂടി ആഡ് ചെയ്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കൊടുത്തു. നമ്മുടെ കോൺ ഉണ്ടായിരുന്നു, നമുക്ക് കോൺ കൂടി ആഡ് ചെയ്ത് കൊടുത്തു. കോളിഫ്ലവർ, അതുപോലെ ബ്രോക്കലി, നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾ ഏതൊക്കെയുണ്ടോ ഏതൊക്കെയുണ്ടോ അതൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതാ നമ്മൾ അതിനകത്തുനിന്ന് കുറച്ച് ചെറിയ സ്ലൈസസ് ആയിട്ട് കുറച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടിരിക്കും. നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ, പിള്ളേർക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള വെജിറ്റബിളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കോളിഫ്ലവർ കൂടി കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുത്ത കോളിഫ്ലവർ കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ കുറച്ച് എഗ്ഗ് നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് വേണമെങ്കിൽ കുറച്ച് എഗ്ഗ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പടി എഗ്ഗ് ആഡ് ചെയ്യില്ല, കുറച്ച് എഗ്ഗ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പകുതിയോളം എഗ്ഗ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടി എഗ്ഗ് കൂടി ആഡ് ചെയ്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഈ കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് എരിവിനനുസരിച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടി ആഡ് ചെയ്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് സോയാ സോസ് ആഡ് ചെയ്ത് കൊടുക്കാം. സോയാ സോസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ വിനീഗർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ചില്ലി സോസ്, ടൊമാറ്റോ കെച്ചപ്പ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇതെല്ലാം നമുക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിനകത്തേക്ക് ആഡ് ആവാൻ പാകത്തിന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് 2 മിനിറ്റ് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് എല്ലാം പിടിച്ചിട്ടുണ്ടോ വെന്തിട്ടുണ്ടോ എന്ന് നോക്കുക. ജസ്റ്റ് ഒന്ന് കടിക്കാൻ പാകത്തിന് ക്യാരറ്റൊക്കെ കിട്ടണം. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കി നോക്കുക. ഉപ്പൊക്കെ ഉണ്ടോ ഓക്കെ ആണെങ്കിൽ നമുക്ക് നമ്മുടെ റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മുടെ റൈസ് ഇതാ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. റൈസ് കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ ഈസിയാണ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഫുഡാണല്ലോ നമ്മുടെ ഫ്രൈഡ് റൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതാ പെട്ടെന്ന് തന്നെ ഫ്രൈഡ് റൈസ്. അധികം സോയാ സോസ് ഒന്നും ആഡ് ചെയ്യാതിരിക്കുക. അതിൻ്റെ ഇതൊക്കെ നന്നായിട്ട് ആവരുത്. അപ്പോൾ ഇതാ നന്നായിട്ട് സോയാ സോസും ചില്ലി സോസും കെച്ചപ്പും എല്ലാം നമുക്ക് ആഡ് ചെയ്ത് എല്ലായിടത്തേക്കും മിക്സ് ചെയ്ത് കൊടുക്കുക. വെജിറ്റബിളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ലാസ്റ്റായിട്ട് ഞാനിതാ കുറച്ച് എഗ്ഗ് കൂടി നമ്മൾ ആഡ് ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൂടി ഞാനിത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് അതിനകത്തേക്ക് ഇത്തിരി വിനീഗർ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഇത്തിരി വിനീഗറും ടൊമാറ്റോ കെച്ചപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/2 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ഞാനിപ്പോൾ ലാസ്റ്റായിട്ട് നോക്കിയപ്പോൾ ഇത്തിരി കുറവുണ്ടായിരുന്നു. അതുകൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് നമ്മൾ. ഇപ്പോൾ ഇതെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, എങ്ങനെയുണ്ടെന്ന് നോക്കുക. ഇതിപ്പോൾ എല്ലാം ടേസ്റ്റ് എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. എല്ലാം കറക്റ്റ് പാകത്തിനുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് സ്പ്രിംഗ് ഒനിയൻ കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വെരി ടേസ്റ്റി നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. റൈസ് നമ്മൾ തലേദിവസം കുക്ക് ചെയ്തെടുത്ത് വെക്കുകയാണെങ്കിൽ, ഫ്രിഡ്ജിൽ കയറ്റി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു റെസിപ്പിയാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് ജസ്റ്റ് ഒന്ന് മൂടി വെക്കാം. ഇത്രയേ ഉള്ളൂ. 10 മിനിറ്റ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ സെർവ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ തന്നെ സെർവ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. വെരി ടേസ്റ്റി ആയ നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ റൈത്ത നമ്മൾ സാലഡ് റെഡി ആക്കിയിട്ടുണ്ട്. അടിപൊളി ആയിട്ടുണ്ട്. ഫ്രൈഡ് റൈസ് ഇതാ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും താങ്ക് യു. ബൈ.